20,000 കോടി രൂപയുടെ ഒരു സാമ്പത്തിക പാക്കേജാണ് പ്രഖ്യാപിക്കുന്നത്. കുടുംബശ്രീ വഴി 2,000 കോടി രൂപയുടെ വായ്പ ലഭ്യമാകും. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഓരോ മാസവും 1,000 കോടി രൂപ വീതമുള്ള ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കും. എല്ലാവർക്കും APL BPL വ്യത്യാസമില്ലാതെ ഒരു മാസത്തെ ഭക്ഷ്യധാന്യം നൽകും. ഏപ്രിലിൽ തന്നെ 1000 ഭക്ഷണശാലകൾ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കണമെന്നാണ് കാണുന്നത്. 20 രൂപയായിരിക്കും ഭക്ഷണത്തിന് ഈടാക്കുന്നത്. ഒരു ഹെൽത്ത് പാക്കേജിന്റെ ഭാഗമായി 500 കോടി രൂപ रविवार को शाम को 5 बजे 5 मिनट तक ऐसे लोगों का आभार व्यक्त करें। और आभार कैसे व्यक्त करेंगे? ताली बजा करके, थाली बजा करके, घंटी बजा करके हम उनके प्रति अपनी कृतज्ञता व्यक्त करें, उनका हौसला बढ़ाएं।